ഇപ്പോൾ ഇതെല്ലാ ജനകീയ പാഠങ്ങൾക്കുമെതിരെ സഞ്ചരിക്കുന്നതാണ്. ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ സ്വയം സ്നേഹിക്കണമെന്നാണ്. മറ്റാരെയും സ്നേഹിക്കുന്നതിന് മുൻപ് നിങ്ങളുടെ വൈകാരിക പ്രക്രിയ എന്തുതന്നെയായാലും അത് വെറും നാടൻ പരദൂഷണം മാത്രമാണ്. കൊള്ളാമെങ്കിൽ അത് ആസ്വദിക്കുക, പക്ഷെ ഒരിക്കലും വിശ്വസിക്കരുത്. സ്വയം സ്നേഹബന്ധത്തിലാണെങ്കിൽ നിങ്ങൾ ചിത്തഭ്രമത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. സദ്ഗുരു, പലപ്പോഴും ഞാൻ അതീതമായ എന്തോ ഒന്നിൻ്റെ രുചി അറിഞ്ഞിട്ടുണ്ട്, എന്നിട്ടും നിരവധി നിസ്സാരമായ പ്രശ്നങ്ങളിൽ ഞാൻ പെട്ടുപോകാറുണ്ട്. ഇതിനെ എങ്ങനെ തരണം ചെയ്യാം? എല്ലായ്പ്പോഴും എങ്ങനെ സമചിത്തത നിലനിർത്താം? So you have tasted the beyond. നിങ്ങൾ അതീതമായതിനെ രുചിച്ചറിഞ്ഞിരിക്കുന്നു, പക്ഷെ നിസ്സാര കാര്യങ്ങൾ ഇപ്പോഴും നിങ്ങളെ ബന്ധിതനാക്കുന്നു. അങ്ങനെ ഒരു നിമിഷമെങ്കിലും നിങ്ങൾ അതിന്റെ രുചി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു നിമിഷമെങ്കിലും നിങ്ങൾ ചിന്തിക്കുന്നതിനും അനുഭവിക്കുന്നതിനും അപ്പുറം ചിലതുണ്ട്. അത് നിങ്ങൾക്കൊരു യാഥാർത്ഥ്യമായി മാറിയാൽ, ഒരു നിമിഷമെങ്കിലും, പിന്നെ നിങ്ങൾ ജീവിതം അതിനുവേണ്ടി ചിലവഴിക്കും. അതെ, ഞാൻ അതിനായി പരിശ്രമിക്കുകയാണ്, പക്ഷെ നിസ്സാര കാര്യങ്ങൾ എന്നെ വഴിതെറ്റിക്കുന്നു. അപ്പോൾ നിങ്ങളൊരൽപ്പം സ്വയം പ്രേമത്തിലാകൂ. അതുകൊണ്ടാണ് അതീതമായതിൻ്റെ രുചി നിങ്ങളുടെ നാവിൽ ഉണ്ടെങ്കിലും നിങ്ങൾക്കിപ്പോഴും കുടുക്കിലാകാൻ കഴിയുന്നത്. അത് വ്യക്തിപരമായി അല്പം പൊങ്ങച്ചത്തിൽ ആകുന്നത് കൊണ്ടാണ്. നിങ്ങൾ സ്വയം അല്പം പ്രേമത്തിലായിരിക്കുന്നു. അത് തെറ്റാണോ? ഒരു തെറ്റുമില്ല. അതിനെ ഭ്രാന്തെന്നാണ് വിളിക്കുന്നതെന്ന് മാത്രം. കാരണം സ്നേഹം ഒരു പരിശ്രമമാണ്. സ്നേഹം മറ്റൊന്നിനെ നിങ്ങളുടെ ഭാഗമാക്കാനുള്ള തീവ്രമായൊരു അഭിലാഷമാണ്. സ്നേഹമൊരു പ്രക്രിയയാണ്. സ്നേഹമെന്നതൊരു സാധ്യതയാണ്. ഇപ്പോൾ നിങ്ങളായിരിക്കുന്നതിനേക്കാൾ വലുതാകാനുള്ള ഒരു സാധ്യത. ഉൾക്കൊള്ളുന്നതിലൂടെ നിങ്ങൾ എന്തായിരുന്നു അതിനേക്കാൾ വലിയ ഒന്നാകാം. ഇപ്പോൾ നിങ്ങൾ സ്വയം ആത്മസ്നേഹത്തിൽ കിടന്ന് പുളയ്ക്കുകയാണെങ്കിൽ, ഇതെല്ലാ ജനപ്രിയ ശിക്ഷണങ്ങൾക്കും എതിരെയുള്ള ഒരു പോക്കാണ്. ആളുകൾ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ സ്വയം സ്നേഹിക്കണമെന്നാണ്, മറ്റാരെക്കാളും കൂടുതൽ. നിങ്ങൾക്ക് സ്വയം സ്നേഹിക്കാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് മറ്റുള്ളവരെ സ്നേഹിക്കുക? എനിക്ക് സ്വയം സ്നേഹിക്കണമെന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ, അപ്പോൾ നിങ്ങൾ ചിത്തഭ്രമത്തിലേക്ക് സഞ്ചരിക്കുകയാണ്. നിങ്ങൾ ഒരാളിൽ രണ്ടുപേരെ സൃഷ്ടിക്കുന്നു. നിങ്ങളൊരിക്കലും ഉന്മാദത്തിലേക്ക് പോകുന്നില്ല എന്ന് ഉറപ്പാക്കണമെങ്കിൽ, നിങ്ങളെടുക്കേണ്ട പ്രഥമവും പരമപ്രധാനവുമായ ചുവട് എല്ലാ വിഭജനങ്ങളും നിരാകരിച്ച് ഇത് ഒരു വ്യക്തിയാണെന്ന് കാണുകയാണ്. ഒരു വ്യക്തി എന്നതിനർത്ഥം അയാളെ പിന്നെ വിഭജിക്കാൻ കഴിയില്ല എന്നാണ്. അയാൾ അവിഭാജ്യനാണ്. നിങ്ങൾക്ക് അയാളെ ഒരിക്കലും വിഭജിക്കാൻ കഴിയില്ല. ഇതൊരു ഉണ്മയാണ്. നിങ്ങൾക്കതിനെ രണ്ടാക്കുവാൻ കഴിയില്ല. നിങ്ങളതിനെ രണ്ടാക്കുകയാണെങ്കിൽ, ഞാൻ എന്നെ സ്നേഹിക്കുന്നു, അപ്പോൾ നിങ്ങൾ ഭ്രാന്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആദ്യ ചുവട് വെച്ചു കഴിഞ്ഞു. ജീവിത സാഹചര്യങ്ങൾ സഹകരിച്ചാൽ നിങ്ങൾ പെട്ടെന്ന് അവിടെ എത്തും. ജീവിത സാഹചര്യങ്ങൾ, അത്തരമൊരു സാഹചര്യം നിങ്ങൾക്ക് സൃഷ്ടിച്ചില്ലെങ്കിൽ, ഭ്രാന്തിൻ്റെ സാമൂഹിക അംഗീകാര പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് നിങ്ങൾ അത് കൈകാര്യം ചെയ്തേക്കാം. അതുകൊണ്ട് ദിവ്യത്വം നിങ്ങളുടെ നാവിനെ സ്പർശിച്ചിട്ട് പോലും, ദിവ്യതയുടെ രുചി നിങ്ങളുടെ നാവിലുണ്ടായിട്ട് പോലും, നിങ്ങൾ പിന്നെയും കെട്ടുപാടുകളിൽ അകപ്പെട്ടു പോകുന്നത് ആത്മസ്നേഹം കൊണ്ട് മാത്രമാണ്. ഇത് തീർച്ചയായും ചുവടുവെപ്പാണ്. നിങ്ങൾക്ക് ഭ്രാന്താലയ പദവി കിട്ടുമോ അതോ ആശ്രമ പദവിയിലേക്ക് നിങ്ങൾ എത്തുമോ എന്നത് പല കാര്യങ്ങളെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അത് പല കാര്യങ്ങളെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. പക്ഷേ
ഒരു മനുഷ്യന് സംഭവിച്ചതാണിത്. അയാൾക്ക് ഒരു കോളേജിൽ ചേരണമായിരുന്നു. അയാളൊരു വലിയ കെട്ടിടം കണ്ടിട്ട് അതിലേക്ക് കയറി. അവിടെ രജിസ്ട്രേഷൻ ഫോമുകളുണ്ടായിരുന്നു. അയാൾ എല്ലാം പൂരിപ്പിച്ച് ഒപ്പുമിട്ടിട്ട് ചുമതലയിലുള്ള ഉദ്യോഗസ്ഥനെ കണ്ടപ്പോൾ അയാൾ പറഞ്ഞു, പക്ഷേ ഇതൊരു കോളേജല്ല, ഒരു മാനസിക ആരോഗ്യ കേന്ദ്രമാണ്. അപ്പോൾ അയാൾ പറഞ്ഞു, പക്ഷേ എനിക്ക് ഒരു കോളേജിലാണ് ചേരേണ്ടത്. ഉദ്യോഗസ്ഥൻ പറഞ്ഞു, ഇതൊരു മാനസിക ആരോഗ്യ കേന്ദ്രമാണ്. ആ മനുഷ്യൻ ചിന്തിച്ചു, ഞാൻ രജിസ്ട്രേഷൻ ഫോം പൂരിപ്പിച്ചു കഴിഞ്ഞു, എന്ത് വ്യത്യാസം വരാനാ, ഇവിടെ ചേർന്നേക്കാം. വലിയ വ്യത്യാസമൊന്നുമില്ല, ഞാനിവിടെ ചേരാൻ പോവുകയാണ്. എന്താണ് ഇത്ര വലിയ വ്യത്യാസം? ഉദ്യോഗസ്ഥൻ സമ്മതിച്ചു, അതെ, വലിയ വ്യത്യാസമൊന്നുമില്ല, പക്ഷേ ഒരു വ്യത്യാസമുണ്ട്. എന്താണത്? ഇവിടെ നിങ്ങൾ പുരോഗതി കാണിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളെ പുറത്തുവിടില്ല. അപ്പോൾ ആശ്രമം എന്നത് ഒരു സംസ്കൃത വാക്ക് മാത്രമാണ്. ഒരു ഇംഗ്ലീഷ് വാക്ക് വളരെ അധിക്ഷേപകരമായിരിക്കും. അതുകൊണ്ട് ആശ്രമം, കാരണം നാവിൽ ദിവ്യതയുടെ രുചിയുമായി നിങ്ങൾ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ വളരെ പരിമിതമായ ഒന്നുമായി സ്നേഹത്തിലാകാൻ വേണ്ടത്ര മണ്ടത്തരം നിങ്ങളിലുണ്ട്. നിങ്ങളതിനെ സ്വത്വമെന്ന് വിളിക്കുന്നു. അത് തീർച്ചയായും ഭ്രാന്തിൻ്റെ ഒരു ഉറപ്പായ ലക്ഷണമാണ്. അത് തീർച്ചയായും ഭ്രാന്തിൻ്റെ ഒരു ലക്ഷണം തന്നെയാണ്. നിങ്ങളതിനെ രുചിച്ചറിഞ്ഞിട്ടേയില്ല എങ്കിൽ പിന്നെ നിങ്ങൾക്കറിയാവുന്നത് ഇതുമാത്രമാണ്. കാരണം കൂടുതൽ മെച്ചപ്പെട്ട ഒന്നിനെക്കുറിച്ച് നിങ്ങൾക്കറിയില്ല. എന്നാൽ ദിവ്യതയുടെ രുചി ഇപ്പോഴും തങ്ങി നിൽക്കുന്നു. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിത്വം പോലെ വളരെ പരിമിതമായ ഒന്നിനോട് കെട്ടുപിണഞ്ഞിരിക്കുന്നു. അത് തീർച്ചയായും ഭ്രാന്തിൻ്റെ ലക്ഷണം തന്നെയാണ്, അതിൽ ചോദ്യമേയില്ല. നിങ്ങൾ അത്തരം ഒരു ഭ്രാന്തിൻ്റെ അവസ്ഥയിലാണ്. ഒരു ജ്യോതിഷി പോലും പകുതി ഫീസ് മാത്രമേ നിങ്ങൾ ഇന്ന് വാങ്ങുകയുള്ളൂ. നിങ്ങളുടെ വിധി അത്രമേൽ നിശ്ചിതമാണെങ്കിൽ കൂടുതലൊന്നും പ്രവചിക്കാനല്ല, നിങ്ങൾക്കറിയാമല്ലോ അത് എളുപ്പമാണ്. ശരിക്കും വളരെ എളുപ്പം. പക്ഷേ ഈ വർത്തമാനമൊക്കെ കേട്ട് നിങ്ങൾ വിഷാദത്തിലാകാതിരിക്കൂ. ആത്മീയപാതയിൽ ഞാനൊരു ശുഭാപ്തി വിശ്വാസിയോ ദോഷചിന്തകനോ ആകേണ്ടതുണ്ടോ? ഒരു ശുഭാപ്തി വിശ്വാസി, ഒരു ദോഷേകദൃക്, ഒരു യാഥാർത്ഥ്യവാദി. ഇവർ പ്രഭാതഭക്ഷണത്തിനിരിക്കുകയായിരുന്നു. ശുഭാപ്തി വിശ്വാസി, അവിടെ ഒരു അടച്ചുവെച്ച പാത്രമുണ്ടായിരുന്നു. അതായത് ഒരു പിടിയുള്ള പാത്രം, ഒരു പാത്രം. അപ്പോൾ ശുഭാപ്തി വിശ്വാസി അതിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ദയവായി ആ വെണ്ണയൊന്നെടുക്കൂ. ദോഷേകദൃക്ക് നോക്കിയിട്ട് പറഞ്ഞു, ആ പാല ഒന്നിങ്ങെടുക്കൂ. യാഥാർത്ഥ്യവാദി പറഞ്ഞു, ആ കാണുന്ന പാത്രം ഒന്നിങ്ങെടുക്കൂ. അപ്പോൾ നിങ്ങളൊരു ശുഭാപ്തി വിശ്വാസിയാണെങ്കിൽ നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കപ്പെടും. നിങ്ങളൊരു ദോഷേകദൃക്കാണെങ്കിൽ നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കപ്പെടും. അതിനാൽ നിങ്ങൾ അധോഗതിയിലായിരിക്കുമ്പോൾ ഞാൻ നിങ്ങളെ ഉയർത്തും. നിങ്ങൾ ഊർദ്ധഗതിയിലായിരിക്കുമ്പോൾ ഞാൻ നിങ്ങളെ താഴ്ത്തും. കാരണം എൻ്റെ ആഗ്രഹം നിങ്ങളൊരു യാഥാർത്ഥ്യവാദിയായിരിക്കണം. യാഥാർത്ഥ്യവുമായി ബന്ധമുള്ള ഒരുവൻ മാത്രമേ വളരുകയുള്ളൂ. മറ്റുള്ളവർ ശുഭാപ്തി വിശ്വാസി മായക്കാഴ്ചകളിൽ മുഴുകും. ദോഷീക ദൃക്കുകൾ വിഷാദത്തിലാകും. ഇരുവരും എങ്ങുമെത്തുകയില്ല.
നിങ്ങളൊരു യാഥാർത്ഥ്യവാദിയാകേണ്ടതുണ്ട്. എല്ലാം അതായിരിക്കുന്നതുപോലെ കാണാനുള്ള മനസ്സ് നിങ്ങൾക്കുണ്ടാകണം. ഊതിവീർപ്പിക്കലുകളില്ല, വിഷാദമില്ല. അതെവിടെയാണോ അവിടെ മാത്രമാണ് നിങ്ങൾ. ഇതാണ് ഏറ്റവും പ്രധാനം, പരമപ്രധാനം. അതിനാൽ നിങ്ങളെ ഒരു ഉയർച്ചയിൽ കാണുമ്പോൾ ഞാൻ നിങ്ങളിൽ തണുത്ത വെള്ളമൊഴിക്കും. നിങ്ങളെ ഒരു താഴ്ചയിൽ കാണുമ്പോൾ ഞാൻ നിങ്ങളിൽ തീ വയ്ക്കും. ഞാൻ നിങ്ങളെ വെച്ച് കളിക്കുകയാണെന്ന് കരുതരുത്. ഞാൻ നിങ്ങളെ യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുപോകാൻ മാത്രമാണ് ശ്രമിക്കുന്നത്. നിങ്ങൾ ഈ വഴി പോയാൽ വളരെ ദൂരേക്ക് പോവുകയാണ്, വളരെ ദൂരേക്ക് പോവുകയാണ്. ഞങ്ങൾക്ക് നിങ്ങളെ യാഥാർത്ഥ്യത്തിൽ വേണം. യാഥാർത്ഥ്യത്തിൽ മാത്രമേ നിങ്ങൾ വളരുകയുള്ളൂ. വളർച്ച യാഥാർത്ഥ്യത്തിൽ മാത്രമാണ് സാധ്യമാകുന്നത്. അസ്തിത്വപരമായ ഒന്നിന് മാത്രമേ അതിരുകൾ കടക്കുവാൻ കഴിയൂ. മാനസികമായവയ്ക്ക് എന്തൊക്കെ ചെയ്താലും വളർച്ച എപ്പോഴും ശൂന്യമായിരിക്കും. മാനസികമായതിന് വിശിഷ്ടതയിലേക്കുള്ള വളർച്ചയും കപടമായിരിക്കും. വിശിഷ്ടതയിലേക്കുള്ള വളർച്ച എന്നൊന്നും നിങ്ങളുടെ ജീവിതത്തിലെ മാനസിക വലയത്തിന് ഇല്ല. വിശിഷ്ടതയിലേക്കുള്ള വളർച്ച അസ്തിത്വപരമാവേണ്ടതുണ്ട്. കാരണം അസ്തിത്വത്തിലാണ് നിങ്ങളുടെ ജീവിതം എന്ന പ്രക്രിയ വേരാഴ്ത്തിയിരിക്കുന്നത്. നിങ്ങളുടെ മനസ്സിൽ സംഭവിക്കുന്നത്, നിങ്ങളുടെ ചിന്തയും വികാരങ്ങളുമെല്ലാം മാനസികമാണ്. അത് ജീവിതത്തിൻ്റെ വളരെ ചെറിയൊരു ശാഖ മാത്രമാണ്, ജീവിതമല്ല. ഇപ്പോൾ ഈ നിമിഷം നിങ്ങളുടെ ചിന്തയും വികാരങ്ങളും നിങ്ങളെ പൂർണ്ണസമയവും പ്രവർത്തന നിരതനാക്കുന്നുണ്ടാവാം. പക്ഷേ അത് ജീവിതത്തിലെ ഒരു ശാഖ മാത്രമാണ്, ജീവിതമല്ല. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചിന്തിക്കാം. നിങ്ങൾ അഗാധ നിദ്രയിലായിരിക്കുമ്പോൾ പോലും ജീവിതമാണ്. വാസ്തവത്തിൽ മാനസിക വ്യാപാരങ്ങൾ ഇല്ലാതിരിക്കുമ്പോൾ നിങ്ങൾ കൂടുതൽ ജീവിതമാണ്. അതീതമെന്ന് വിളിക്കപ്പെടുന്നതിൻ്റെ കുറച്ച് നിമിഷങ്ങൾ നിങ്ങൾക്ക് അനുഭവമുണ്ടെങ്കിൽ ആ നിമിഷങ്ങളിലാണ് നിങ്ങൾ മാനസികതയിൽ നിന്ന് സ്വതന്ത്രനാകുന്നത്. നിങ്ങൾ മാനസികതയിൽ നിന്ന് സ്വതന്ത്രനായ കുറച്ച് നിമിഷങ്ങളിൽ ഇതുവരെ ഇല്ലാത്ത വിധം നിങ്ങൾ നിലനിൽക്കുന്നു. ജീവിതം, വർഷങ്ങളോളമുള്ള ജീവിതം, അതിൽ മാനസിക പ്രക്രിയയിൽ നിന്ന് സ്വതന്ത്രനായ ആ ഏതാനും നിമിഷങ്ങളാണ് ജീവിതത്തിലെ സാന്നിധ്യത്തിൻ്റെ വിശിഷ്ടമായ നിമിഷങ്ങൾ. അതുകൊണ്ട് നിങ്ങളറിഞ്ഞ ആ അല്പം രുചി, ആ ദിശയിൽ നിങ്ങളുടെ ജീവിതം ചെലവഴിക്കണം. നിങ്ങളുടെ ചിന്ത പറയുന്ന ദിശയിലല്ല, നിങ്ങളുടെ വികാരങ്ങൾ പറയുന്ന ദിശയിലല്ല. നിങ്ങളുടെ വികാരങ്ങളും ചിന്തകളും അവയ്ക്ക് വേണ്ടത് എന്തും പറയും. ഇന്നവ ഒരു കാര്യം പറയും, നാളെ രാവിലെ അവ അഭിപ്രായം മാറ്റും. ചുറ്റുവട്ടം നടക്കുന്ന പരദൂഷണം പോലെയാണ്, അത് മാറിക്കൊണ്ടേയിരിക്കും. ആളുകളൊക്കെ ഇന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതും നാളെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതും അതുപോലെ നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ ചിന്തയുടെ പ്രക്രിയ എന്തുതന്നെയായാലും, നിങ്ങളുടെ വൈകാരിക പ്രക്രിയ എന്തുതന്നെയായാലും, അത് വെറും നാടൻ പരദൂഷണമാണ്. നിങ്ങളെ സംബന്ധിച്ച് വെറും നാടൻ. കൊള്ളാവുന്നതാണെങ്കിൽ അത് ആസ്വദിക്കുക, പക്ഷെ അതൊരിക്കലും വിശ്വസിക്കരുത്. നിങ്ങൾക്ക് പരദൂഷണം ഇഷ്ടപ്പെട്ടെങ്കിൽ അത് ആസ്വദിക്കുക. പരദൂഷണം വിനോദത്തിനുള്ളതാണ്. നിങ്ങളുടെ ആത്മീയ പ്രക്രിയ പരദൂഷണത്തിൽ നിന്നും ആരംഭിക്കരുത്. നിങ്ങൾക്ക് പ്രധാനമായ ഒന്നും പരദൂഷണത്തിൽ നിന്നും ആരംഭിക്കരുത്. ദിവ്യതയുടെ രുചി നിങ്ങളിൽ എത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാം വിനോദത്തിന് ഒരു അർത്ഥവുമില്ലെന്ന്. പെട്ടെന്ന് വിനോദം നിങ്ങൾക്ക് ഒന്നുമില്ലാത്തതായി മാറുന്നു. കാരണം യഥാർത്ഥത്തിലുള്ള ഒന്നിൻ്റെ രുചി അറിഞ്ഞ ഒരാളിന് എല്ലാ വിനോദങ്ങളും വളരെ വിരസവും പരിഹാസ്യവുമായി കാണപ്പെടും.